என்ன சொல்ல போற நீ என்ன சொல்ல போற எப்போ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MA ഗെയിമർ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് അറിയാം. നമ്മളിന്ന് കുറച്ച് 3 ഗെയിംസിന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം വരെ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയങ്ങളുടെ നേരെ വീഡിയോയിലേക്ക് പോകണമെന്ന് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ചു പിടിച്ച് ഓളെന്ന് നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാൻ വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആ നിമിഷം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ മച്ചാമാരെ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്ന മുന്നേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഒരു ചങ്ക് ബ്രോയുടെ യൂട്യൂബ് ചാനലുണ്ട്, ബ്രൈൻ ഹാക്കർ അനേന്നാണ്. അപ്പോൾ അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാൻ മച്ചാമാരെ. എല്ലാവരും ഒന്ന് കയറിയാണെന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് അറിഞ്ഞ ഷെയർ ചെയ്ത് നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യാം കേട്ടോ മച്ചാമാരെ. അപ്പോൾ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട് 500 സബ്സ്ക്രൈബേഴ്സ്. എത്രയും പെട്ടെന്ന് തന്നെ 500 സബ്സ്ക്രൈബേഴ്സ് ആക്കുക. അപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് ആക്കുക മറ്റവരെ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, നിങ്ങളെ ഞാൻ ഒന്നും പറഞ്ഞു ബോറടിപ്പിക്കണമില്ല. ഒട്ടും തന്നെ സമയങ്ങളുണ്ട്, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഒരു കാര്യം കൂടെ പറയാണ്ട്, നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റാൻ. ഫ്രീ ഫയറിൽ ഇന്ന് വീഡിയോ ഇല്ല പറഞ്ഞാൽ ഞാൻ കുറച്ച് വേറൊരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഞാൻ ഫ്രീ ഫയറിലെ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഫ്രീ ഫയർ മച്ചന്മാരെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം മച്ചന്മാരെ. വീഡിയോയിലേക്ക് പോകണമെങ്കിൽ നിങ്ങളെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ച് പിടിച്ച് ഓൺലൈൻ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്യാണെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞ ഇതുപോലെ ഫ്രീ ഫയർ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ വെച്ചാൽ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ലുഡോ കിങ് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ് മച്ചന്മാരെ. അടിപൊളി ഒരു ഗെയിം തന്നെയാണ്. ഞാനും കുറച്ച് നേരം കളിക്കണ്ടായി, പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. വേറൊരു ആവശ്യത്തിന് ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. 44 MB ഉള്ളൂ. 100 മില്യൺ ഡൗൺലോഡേഴ്സ് ആയി കഴിഞ്ഞിരിക്കുന്ന മച്ചന്മാരെ. ലുഡോ കിങ് എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിന് തന്നെ നല്ലൊരു അടിപൊളി ഗെയിമാണ്. എത്ര കൂട്ടുകാർ ഈ ഗെയിം കളിക്കുന്നുണ്ടെന്ന് ഒന്ന് താഴത്തെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ എനിക്ക് രണ്ടാമത് പരിചയപ്പെടുത്താൻ പോകുന്ന ഗെയിം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റിനൊക്കെ കളിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ് വെച്ചാൽ. അത് പറയുന്നത് നമുക്കൊരു ബബിൾ ഷൂട്ടറാണ് വെച്ചാൽ. ഞാൻ കാണിച്ചു തരാം. ബബിൾ ഷൂട്ടർ നിങ്ങളുടെ വീട്ടിലെ അമ്മമാർക്കൊക്കെ നേരം പോക്കിന് വേണ്ടി സമയമുണ്ടെങ്കിൽ നമുക്ക് നേരം പോക്കിന് വേണ്ടി കളിക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ഗെയിം തന്നെയാണ് വെച്ചാൽ. ഒരു 25 MB വെച്ചാൽ അതിനുള്ളൂ. 100 മില്യൺ ഡൗൺലോഡേഴ്സിന് ഇതിന് അയക്കാൻ വെച്ചാൽ. അപ്പോൾ ഈ ഗെയിം എത്ര കൂട്ടുകാരാണ് കളിക്കുന്നുണ്ടെന്ന് താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ. അപ്പോൾ നമ്മുടെ അടുത്ത ഗെയിം എന്തെന്ന് വെച്ചാൽ, നിങ്ങളൊന്ന് അടുത്ത ഗെയിം എന്തെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് താഴത്തെ കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റ് ചെയ്യാം കേട്ടോ വെച്ചാൽ. നമ്മുടെ അടുത്ത ഗെയിം എന്താണെന്ന് വെച്ചാൽ ഫ്രീ ഫയർ ആണ് മറ്റേ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രീ ഫയർ നിങ്ങൾ എത്ര കൂട്ടുകാർ ഫ്രീ ഫയർ കളിക്കുന്നുണ്ട്? ഞാൻ ഫ്രീ ഫയർ പ്ലെയറാണ്. എത്ര കൂട്ടുകാർ ഫ്രീ ഫയർ കളിക്കുന്നുണ്ട് എന്ന് താഴത്ത് കമൻറ്റ് ചെയ്യട്ടെ. മറ്റേ പബ്ജിയുടെ ഗ്രാഫിക് പോലെ മോഡൽ തന്നെയാണ് വെച്ചാൽ ഫ്രീ ഫയറിന്. പക്ഷേ ഫ്രീ ഫയറിൽ കളിക്കുമ്പോൾ തന്നെ ഒരു പബ്ജീനെ കുറ്റം പറയാനില്ല, ഫ്രീ ഫയറിൽ കളിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണ് മച്ചന്മാരെ. പബ്ജി ഒരു നല്ലൊരു ഗെയിം തന്നെയാണ്. ആരും കളിച്ചുകൊണ്ട് നല്ല ഗ്രാഫിക്സ് അടിപൊളി ഗെയിം തന്നെയാണ് മച്ചന്മാരെ. അപ്പോൾ എത്ര കൂട്ടുകാർ ഫ്രീ ഫയർ കളിക്കുന്നുണ്ടെന്ന് അത് താഴത്ത് കമൻറ്റ് ചെയ്യട്ടെ മച്ചന്മാരെ. ഫ്രീ ഫയർ വീരല്ലേ നമ്മുടെ. അപ്പോൾ എത്ര കൂട്ടുകാർ ഫ്രീ ഫയർ കളിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോയിട്ട് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം